ഹായ് ഫ്രണ്ട്സ്, ഷെറൻസ് ഫുഡ് കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് മീനച്ചാറിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഞാനെങ്ങനെയാണ് മീനച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീനച്ചാറാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഈ മീനച്ചാറിനായിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ വറ്റമീൻ 400 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിതുപോലെ ചെറിയ പീസുകളായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ അത്രയും മീൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് മീനിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അതിനനുസരിച്ച് സാധനങ്ങളുടെ അളവും കൂട്ടിയെടുക്കാം. തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്യേണ്ടതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു 1/2 ടീസ്പൂണോളം. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ മുളകും ഉപ്പൊക്കെ ഈ മീനിലേക്ക് പിടിക്കാനായിട്ട് ഒരു 20 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതെല്ലാം ഈ മുളകും ഉപ്പൊക്കെ നല്ലതുപോലെ പിടിക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി 20 മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പം മീന് 20 മിനിറ്റ് ഞാൻ നല്ലോണം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ലെണ്ണയല്ല ഞാൻ ഈ മീനച്ചാറ് തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ 400 ഗ്രാം മീൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. നല്ല വെണ്ണം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കട്ട് ചെയ്തിട്ടിരിക്കും മീൻ, അതുവരെ നമ്മളിത് നല്ലോണം ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. അപ്പോൾ പുറം ഭാഗം ഇങ്ങനെ നല്ലോണം മുരിഞ്ഞിട്ട് അകത്ത് ശരിക്ക് ഫ്രൈ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയാലും കേടുകൂടാതെ ഈ മീൻ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ്. അപ്പോൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണും വെളിച്ചെണ്ണ മാത്രമേ അതിലുള്ളൂ. അതിലേക്ക് ഞാൻ 1/4 കപ്പോളം വെളുത്തുള്ളിയാണ് നന്നായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 1/4 കപ്പ് വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, 400 ഗ്രാം മീനിന്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം അച്ചാറിന് നല്ല ടേസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെളുത്തുള്ളിയുടെ അളവ് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം വഴുണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും ഞാൻ 1/4 കപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എല്ലാം തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് വേണ്ട പൊടികളും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അച്ചാർ തയ്യാറാക്കാനായിട്ട് ഞാൻ അച്ചാറ് പൊടിയല്ല ഉപയോഗിക്കുന്നത്, നമ്മളുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഉലുവാപ്പൊടി, കായംപൊടി അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അച്ചാറ് പൊടിയും ഉപയോഗിക്കാവുന്നതാണ്. അച്ചാറ് പൊടി ഉപയോഗിക്കുമ്പോൾ കായവും അതുപോലെ തന്നെ ഉലുവയും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2/2 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും വഴറ്റുന്ന സമയത്ത് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി എരിവുണ്ടാവും. അപ്പോൾ ഞാനിവിടെ പച്ചമുളകും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, മുളക് പൊടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂണോളം പായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിതെല്ലാം ഒപ്പിച്ചിട്ടിരിക്കുന്നത്. നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടുണ്ടെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അച്ചാറിനൊക്കെ ഒരു പൊടിക്ക് ഉപ്പ് മുന്നിൽ നിൽക്കുന്നതാണ് ടേസ്റ്റ്. കാരണം നമ്മളിനി ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഫിഷും കൂടി ഇട്ട് കൊടുക്കാം. മീൻ ഇട്ടതിന് ശേഷം
നമുക്കിതൊരു 2 മിനിറ്റ് മൂടി വെച്ച് ഒന്ന് കുക്ക് ചെയ്യണം. എന്നാൽ മാത്രമാണ് ഈ കായത്തിൻ്റെയും അതുപോലെ തന്നെ ഉലുവയുടെയൊക്കെ ടേസ്റ്റ് ആ മീനിലേക്ക് നന്നായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ ഒരു 2 മിനിറ്റ് മൂടി വെച്ചതൊന്ന് കുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ഇരുന്ന് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഈ മീനച്ചാർ ഞാൻ തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇത് ആറാനായിട്ട് വെക്കുകയാണ്. ഇതിപ്പോൾ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂണോളം വിനാഗിരിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വിനാഗിരി ആരോഗ്യത്തിന് അത്ര നല്ല സാധനമല്ല, അതുകൊണ്ട് ഞാൻ പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി മാത്രമേ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫിഷ് പിക്കിൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു.